ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അങ്ങനെ പൊങ്കാല ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ശ്യാമയും അമൃതയും പൊങ്കാല ഇടാൻ പോകുന്നുണ്ടെന്നും മറ്റെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും മാലിനി വിളിച്ച് ഐശ്വര്യയോട് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, മാലിനി എന്തൊക്കെ വന്നാലും ശരി, ശ്യാമയുടെ തൊട്ടടുത്തുള്ള ഇടം എനിക്ക് തന്നെ വേണം, എങ്ങനെയെങ്കിലും അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കണമെന്നും ഐശ്വര്യ പറയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നടത്തി തരാമെന്ന് മാലിനി പറയുന്നു. അങ്ങനെ ഐശ്വര്യയും ശ്യാമയും എല്ലാവരും കൂടി പൊങ്കാല ഇടുന്നതാണ് കാണിക്കുന്നത്. അതേസമയം തന്നെ എന്തോ സാധനം എടുക്കാനായി അതിലെ പോവുകയാണ് രാധിക. പെട്ടെന്നാണ് ഐശ്വര്യ രാധികയെ ശ്രദ്ധിക്കുന്നത്. രാധികയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുന്ന ഐശ്വര്യയാണ് കാണിക്കുന്നത്. ഐശ്വര്യ വീണ്ടും രാധികയെ സൂക്ഷിച്ചു നോക്കുകയാണ്. അങ്ങനെ ശ്യാമയുടെ മകൾ തന്നെയാണ് രാധികയെന്ന് ഐശ്വര്യക്ക് മനസ്സിലാവുകയാണ്. ഐശ്വര്യയുടെ ദ്രോഹങ്ങളിൽ നിന്നും മോളെ രക്ഷിക്കാൻ ശ്യാമയെ കൊണ്ടാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.